കാലത്ത് ICU പരിചരണം വീട്ടിൽ എത്തിക്കുകയാണ് കോഴിക്കോട് ആസ്റ്റർ മിംസ്. വീട്ടിൽ തന്നെ രോഗികൾക്ക് വെന്റിലേറ്റർ അടക്കമുള്ള ഹോം ICU സംവിധാനം ഉപയോഗപ്പെടുത്താം. ദീർഘകാലം തീവ്രപരിചരണം വേണ്ട രോഗികൾക്കാണ് പദ്ധതി. കോവിഡ് കാലത്ത് ആശുപത്രികളിലേക്ക് പോവാൻ തന്നെ പലർക്കും പേടിയാണ്. പക്ഷേ തീവ്രപരിചരണം വേണ്ടവർക്ക് മറ്റു വഴിയില്ല. ആശുപത്രിയിൽ ലഭിക്കുന്ന അതേ പരിചരണം സ്വന്തം വീട്ടിൽ ഒരുക്കുകയാണ് ആസ്റ്റർ മിംസ്. ഇൻവാസീവ് വെന്റിലേഷൻ, ട്രക്കിയോസ്റ്റമി പരിചരണം, സ്റ്റോമ കെയർ, ഫ്ലൂയിഡ് ഡ്രഗ് ഇൻഫ്യൂഷൻ, വൈറ്റൽ സൈൻ നിരീക്ഷണം, അങ്ങനെ എന്തും സ്വന്തം വീട്ടിലെ മുറിയിലെത്തും. പരിചയസമ്പന്നരായ നഴ്സ് ഒപ്പമുണ്ടാവും. വിദഗ്ധരായ ഡോക്ടർമാർ മൊബൈൽ ആപ്ലിക്കേഷൻ വഴി രോഗിയെ നിരീക്ഷിക്കും. 24/7 നഴ്സിംഗ് കെയർ, ICU ഇൻറ്റൻസീവ് കെയർ നഴ്സിംഗ് നടക്കുകയും അതിൻ്റെ കൂടെ തന്നെ അതൊരു സൂപ്പർവിഷൻ അണ്ടർ ആൻ ഇൻറ്റൻസിവിസ്റ്റ്, ഒരു ഇൻറ്റൻസീവ് കെയർ ഡോക്ടർ, സ്പെഷ്യലൈസ്ഡ് ഇൻറ്റൻസീവ് കെയർ ഡോക്ടറിൻ്റെ ഒരു സൂപ്പർവിഷനിലായിരിക്കും ഇത് നടക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് കുറച്ചുകൂടി സേഫ്റ്റി ഉണ്ട്. പേഷ്യൻസിൻ്റെ വീടിൻ്റെ അറ്റ്മോസ്ഫിയർ ആവുന്നത് തന്നെ പേഷ്യൻസിന് വളരെ കംഫർട്ടബിൾ ആയിരിക്കും. ദീർഘകാലം ICU ചികിത്സ ആവശ്യമുള്ളവർ, സ്ട്രോക്ക് രോഗികൾ, തലച്ചോറിന് പരിക്കേറ്റവർ, ഹൃദയാഘാതം വന്നവർ, നട്ടെല്ലിന് പരിക്കേറ്റവർ തുടങ്ങിയവർക്കൊക്കെ ഹോം ICU ഉപയോഗിക്കാം. ആശുപത്രിയിൽ നിന്നുള്ള ഇൻഫെക്ഷൻ ഒഴിവാക്കാം എന്നതാണ് ഏറ്റവും വലിയ സൗകര്യം. ഒപ്പം വീടിന്റെ അന്തരീക്ഷം രോഗിയിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. ആശുപത്രിയിലെ ICUവുമായി താരതമ്യം ചെയ്യുമ്പോൾ ചെലവും വളരെ കുറവ്. ചെറിയ ഹോസ്പിറ്റലിലാണെങ്കിൽ പോലും ഒരു ദിവസം വരുന്ന കോസ്റ്റിനേക്കാളും കുറവായിരിക്കും ഹോം ICUവിൽ നമ്മൾ പേഷ്യന്റിനെ മാനേജ് ചെയ്യുമ്പോൾ. അർബുദ പരിചരണം വീട്ടിലേക്ക് എത്തിക്കുന്ന ക്യാൻസർ കെയർ ഓൺ വീൽസ് പദ്ധതിയും മിംസ് നടപ്പാക്കുന്നുണ്ട്. News 18 കോഴിക്കോട്. കോവിഡ് ലോക്ക്ഡൌണിൽ അടച്ചുപൂട്ടിയ സ്ഥാപനങ്ങൾ ഓരോന്നായി തുറക്കുമ്പോഴും ബാർബർ ഷോപ്പുകളുടെ പ്രവർത്തനം ആരംഭിക്കാൻ ഇനിയും ദിനങ്ങൾ എടുത്തേക്കും. ഈ പ്രശ്നത്തിനുള്ള പരിഹാരവുമായി രംഗത്തിറങ്ങിയാണ് യുവജന സംഘടനയായ AYF. ലോക്ക്ഡൌൺ കാലത്ത് ജനങ്ങൾക്ക് ആവശ്യമുള്ള സേവനങ്ങൾ ഓരോന്നായി പുനഃസ്ഥാപിക്കപ്പെടുമ്പോഴും മുടിവെട്ടിക്കാൻ മാത്രം മാർഗമില്ല. നിരവധി പേർ ആവശ്യവുമായി രംഗത്തെത്തി. തൊഴിലാളികളെ തെരഞ്ഞപ്പോൾ കനത്ത കൂലിയും വണ്ടിക്കൂലിയും നൽകണം. ഒടുവിൽ കത്തിയും കത്രികയുമായി AYF വോളണ്ടിയർമാർ കളത്തിലിറങ്ങി. ഒരു ഫോൺ കോളിനിപ്പുറം നഗരത്തിലെ ഏത് ഊടുവഴികളിലും സംഘമെത്തും. സൗജന്യമായാണ് സേവനം. നിർബന്ധമെങ്കിൽ ഹുണ്ടികയിലേക്ക് പണം നിക്ഷേപിക്കാം. ഇത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറാനാണ് തീരുമാനം. ഒരാൾ ബാർബർ ഷോപ്പിൽ ഒരാളെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് അവിടുന്ന് വാഹനം അല്ലെങ്കിൽ പെട്രോൾ ചാർജ് 100 രൂപ, വെട്ടണതിന് 250 രൂപ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അത് താങ്ങാൻ പറ്റാത്ത അവസ്ഥയായി ഈ കൊറോണ കാലത്ത്. അപ്പോൾ ഞങ്ങളിത് സ്വയം ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ സുഹൃത്തുക്കളാണ് ഇവരെല്ലാം ഫോട്ടോഷോപ്പ് മറ്റുള്ള ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അവരെല്ലാം നമ്മുടെ കൂട്ടത്തിൽ വരാം, അവർ സൗജന്യമായിട്ട് വെട്ടിത്തരാം, ഞങ്ങളെ കൊണ്ട് ആക്കിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിത് പരസ്യം ചെയ്തു. ഞങ്ങളെ വിളിക്കുക ഇപ്പോൾ 5-6 ദിവസമായി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ചെന്ന് സൗജന്യമായിട്ട് വെട്ടും. തരാൻ കാശുള്ളവർ ഒരു ഹുണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. ആ ഹുണ്ടിയിലേക്ക് സൗജന്യമായിട്ട് ആ പൈസ അതിലേക്ക് ഇടും. മുമ്പ് പഠിച്ചുവെച്ച പണിയാണെങ്കിലും മറ്റു ജോലികൾ ലഭിച്ചതോടെ തൊഴിലുപേക്ഷിച്ചവരാണ് വോളണ്ടിയർമാരിൽ ഏറെയും. അടുത്ത ഘട്ട ലോക്ക്ഡൌണിലും സലൂണുകൾക്കുള്ള നിയന്ത്രണം തുടർന്നാൽ വോളണ്ടിയർമാരുടെ എണ്ണം വർദ്ധിപ്പിക്കാനാണ് സംഘടനയുടെ തീരുമാനം. News 18 കൊച്ചി. ലഷ്കർ ഇ തൊയ്ബ നേതാവ് സഹൂർ വാനി അറസ്റ്റിൽ. ജമ്മു കശ്മീരിലെ ബുദ്ഗാമിൽ ഒളിത്താവളം വളഞ്ഞാണ് ഇയാളെ പിടികൂടിയത്. കൈവശമുണ്ടായിരുന്ന ആയുധങ്ങളും പിടിച്ചെടുത്തു. ഭീകരൻ യൂസഫ് ക്വാൻട്രയുമായി അടുത്ത ബന്ധമുള്ള ആളാണ് സഹൂർ വാനി. ബുദ്ഗാം, ബാരാമുള്ള എന്നിവിടങ്ങളിലെ ഭീകരാക്രമണത്തിന് ഒത്താശ ചെയ്തിരുന്നത് സഹൂർ വാനിയാണ്. സ്പോർട്സ്.